അഡിനോയിഡ് ഗ്രന്ഥിയുടെ ബുദ്ധിമുട്ടുകൾ ഉള്ള സാഹചര്യത്തിൽ ആ ലക്ഷണങ്ങൾ കുറയാനുള്ള മരുന്നുകൾ കൊടുക്കുകയും തുടർച്ചയായിട്ടുള്ള കഫക്കെട്ട് അണുബാധകൾ വരുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അഡിനോയിഡ് വീക്കത്തിന് പലപ്പോഴും സർജറിയാണ് പീഡിയാട്രിഷ്യന്മാർ നിർദ്ദേശിക്കാറുള്ളത്. എന്നാൽ ഹോമിയോപ്പതി ചികിത്സയിൽ അഡിനോയിഡ് ചുരുങ്ങാനുള്ള മരുന്നുകൾ നിലവിൽ ലഭ്യമാണ്. കുട്ടികളിലെ തുടർച്ചയായി വരുന്ന കഫക്കെട്ട് കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഹോമിയോപ്പതിയിൽ മരുന്നുകൾ ലഭ്യമാണ്. കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമാണ് എന്നത് ഹോമിയോപ്പതി മരുന്നുകളുടെ ഒരു ഗുണമാണ്. കൃത്യമായ കാലയളവിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കൊടുത്താൽ ഈ രോഗങ്ങളെ നമുക്ക് ഫലപ്രദമായി ചികിത്സിക്കാൻ സാധിക്കും.